നമസ്കാരം. തമിഴ് യുവതികൾക്ക് വന്ന വഴി മടങ്ങാം. മുന്നോട്ട് ഒരടി പോയിട്ട് ഒരു ഇഞ്ച് ചലിക്കാൻ അനുവദിക്കില്ല. ഇരിക്കുന്നിടത്ത് ഇരിക്കാം, അല്ലെങ്കിൽ വന്ന വഴി മടങ്ങിപ്പോകാം. ഇതോടെ ഇന്ത്യയുടെ പല ഭാഗത്തുമുള്ള അന്യ സംസ്ഥാനക്കാരായ യുവതികൾക്കെല്ലാം വീണ്ടും മുന്നറിയിപ്പ് നൽകുകയാണ് ഭക്തർ. നിലവിലെ അവിടുത്തെ അവസ്ഥ വിശ്വാസികളുടെ വൻ പ്രതിഷേധമാണ് നടക്കുന്നത്. ഒരു രക്ഷയുമില്ല. പതിനായിരങ്ങളെ അറസ്റ്റ് ചെയ്ത് നീക്കാനാകാതെ പോലീസ് നോക്കി നിൽക്കുന്നു. നിരോധനാജ്ഞ കാറ്റിൽ പറത്തി ഭക്തർ ആചാരം കാക്കാൻ കരുത്തു കാണിച്ചിരിക്കുന്നു. നിരോധനാജ്ഞ കൊണ്ട് അവരെ തളയ്ക്കാനാകില്ല എന്ന് സൂചന തരുന്നു. ഇതിനിടെ തമിഴ് മനീതി സംഘത്തിലെ അടുത്ത യുവതീ സംഘം കൂടി ശബരിമലയിലേക്ക് തിരിച്ചു. എന്നാൽ അവർക്കും ഇതാകും അവസ്ഥ. ഒരു യുവതിക്ക് 1000ഉം 5000ഉം എന്ന കണക്കിനാണ് ഭക്തരുടെ എണ്ണം. ഞങ്ങളെ കൊന്നുകളയൂ, എന്നിട്ട് മല ചവിട്ടു എന്നാണ് ആയിരങ്ങൾ പറയുന്നത്. ഞങ്ങളുടെ ശവത്തിലൂടെ ചവിട്ടി മാത്രമേ കടന്നു പോകാൻ ആകൂ എന്ന് ജനങ്ങൾ പറയുന്നു. ചിലർ പോലീസിൻ്റെ അടുത്ത് ചെന്നും പറയുന്നു ഞങ്ങൾ മരിക്കാതെ ഇവിടെ നിന്ന് പോകില്ല എന്ന്. അതായത് ആയിരങ്ങളെ അറസ്റ്റ് ചെയ്താലും ശരണം വിളിച്ചവരെ ജയിലിലിട്ടാലുമൊന്നും പ്രതിഷേധം അടങ്ങുന്നില്ല. എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് BJP സമരം പോലും ദുർബലമായപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നു യഥാർത്ഥ ഭക്തരുടെ സമരം കാണാൻ ഇരിക്കുന്നതേ ഉള്ളൂ എന്ന്. അതാണിപ്പോൾ ശബരിമലയിൽ നടക്കുന്നത്. ഭക്തരുടെ തീരുമാനം തന്നെ വിജയിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. പോലീസ് സന്നാഹം കുറവാണ്. കാരണം പോലീസ് ഒരു നടപടിക്ക് ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തം. കാരണം അത്രയ്ക്ക് ഭക്ത സഹസ്രങ്ങളാണ് പ്രതിഷേധിക്കുന്നത്. ഒരു അറസ്റ്റും നിയമ നടപടിയും ഈ ഘട്ടത്തിൽ വിജയിക്കില്ല. അനുനയവും ചർച്ചകളും വിട്ടുവീഴ്ചയും മാത്രമേ നടക്കൂ. ശബരിമലയിലേക്ക് വരുന്ന ഭക്തർ പോലും പ്രതിഷേധക്കാർക്ക് ഒപ്പം ചേരുന്നു. അവർക്ക് പാർട്ടി വ്യത്യാസം പോലും ഇല്ല. അനാചാരം നടത്താൻ സമ്മതിക്കില്ല. ഇത് ഏത് വിധിയായാലും ശരിയെന്നേ നമ്മുടെ ശവം